ഹലോ, NSൻ്റെ ഹെഡ് മുറുക്കുന്ന വാഷറാ. ഇതുണ്ടാവുമോ? ഹെഡ് ബോൾട്ട് മുറുക്കുന്നത്? ആ, 49 50. नहीं लगता डर तब लगता है जब कहानी सच की है। हम वाकई में वो सच्ची हमारी कहानी है जो लोगों അപ്പോൾ സൗണ്ട് ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഗസ് ചെയ്ത പോലെ തന്നെ ടൈമിംഗ് ചെയിൻ്റെ ടെൻഷണർ പോയതായിരുന്നു. 198 രൂപ സംതിങ് ആയി ടെൻഷണറിൻ്റെ റേറ്റ്. അതഴിച്ച് മാറിയിട്ട് കഴിഞ്ഞപ്പം സംഭവം ഒക്കെ ആയിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ ആണെങ്കിലും വലിയ പ്രശ്നമില്ലാത്ത കണ്ടീഷനിലായിട്ട് റീപ്ലേസ് ചെയ്തിട്ടില്ല. വണ്ടി പഴയ പോലെ നീറ്റ് സൗണ്ടിങ് ആയിട്ടുണ്ട്. പക്ക BS3 NS200 ആണ്. കയറി പോകുന്നുണ്ടോ? അപ്പോൾ നിങ്ങളുടെ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അൺയൂഷ്വൽ ആയിട്ടുള്ള സൗണ്ടുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള നല്ലൊരു വർക്ക്ഷോപ്പിൽ കാണിക്കുക. അപ്പോൾ ചെയ്ത് തീർത്ത് വിടുന്നതാണ് നിങ്ങളുടെ വണ്ടിക്കും നിങ്ങളുടെ പോക്കറ്റിനും നല്ലത്. ഓക്കെ, ബൈ.